എഴുത്തുകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂറുമായി വേദി പങ്കിടാനില്ലെന്ന എഴുത്തുകാരി സി എസ് ചന്ദ്രികയുടെ പ്രസ്താവന ചൂടുപിടിക്കുന്നു. ചന്ദ്രികയ്ക്ക് നേരെ സൈബർ ആക്രമണം രൂക്ഷമാകുന്നു. രൂക്ഷ വിമർശനവുമായി ബി ഗോപാലകൃഷ്ണനും രംഗത്തുണ്ട്. വാളയാർ കേസുമായി ബന്ധപ്പെട്ട ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരന്റെ സമരം ഉദ്ഘാടനം ചെയ്ത എഴുത്തുകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ അദ്ദേഹത്തിന് ഉമ്മ നൽകിയത് ചിത്രം സഹിതം പോസ്റ്റ് ചെയ്ത വിമർശിച്ച എഴുത്തുകാരി ചന്ദ്രികയുടെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനം. രാഷ്ട്രീയത്തിനപ്പുറം കുമ്മനം എന്ന മനുഷ്യസ്നേഹിയെയും കുമ്മനം എന്തിനു വേണ്ടി സമരം ചെയ്തുവെന്നത് കാണാതെയുമാണ് ചന്ദ്രിക പോസ്റ്റ് ഇട്ടത്. വാളയാറിൽ രണ്ട് കുട്ടികളെ പീഡിപ്പിച്ചു കൊന്നതിൽ രാഷ്ട്രീയം മറന്ന് എല്ലാവരും പുനരന്വേഷണം വേണമെന്ന് വാദിക്കുമ്പോഴാണ് വെറുമൊരു ചുംബനത്തെ കളിയാക്കി പോസ്റ്റ് ഇട്ടത്. വാളയാറിൽ മരിച്ച പെൺകുട്ടികളുടെ അമ്മയ്ക്ക് നീതി നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ഉപവാസം ഡോക്ടർ ജോർജ് ഓണക്കൂറാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ കേരളം മലയാള ഭാഷ സായാഹ്ന പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ ജോർജ് ഓണക്കൂറും ഈ പരിപാടിയിൽ ഉണ്ടെന്ന് നേരത്തെ അഴിച്ചു കിട്ടിയ ബ്രോഷറിൽ നിന്ന് അറിഞ്ഞിരുന്നു. പരിപാടിയിൽ സന്തോഷത്തോടെ പങ്കെടുക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പത്രവാർത്ത കണ്ടതോടെ കുമ്മനത്തിന്റെ സ്ത്രീനീതി സമരം ഉദ്ഘാടനം ചെയ്യുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരന്റെ കൂടെ വേദി പങ്കിടാൻ ഇന്ന് ഞാൻ തയ്യാറല്ല എന്ന് സംഘാടകരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രിക ഫേസ്ബുക്ക് കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു. വാളയാറിലെ കുഞ്ഞുങ്ങളുടെ നീതിക്കായി എന്ന് പറഞ്ഞ് കേരളത്തിൽ കഴിയുന്നത്ര രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ യഥാർത്ഥ മുഖമറിയാൻ ഒരു എഴുത്തുകാരന് ഇത്ര വലിയ പ്രയാസമോ? ഗുജറാത്ത് വംശഹത്യയുടെ ഇപ്പോഴും ചോരയുണങ്ങാത്ത അനുഭവങ്ങളെ മറക്കാൻ പ്രപഞ്ച മാനവ സ്നേഹത്തിനും തുല്യ നീതിക്കും വേണ്ടി നിലകൊള്ളേണ്ടുന്ന എഴുത്തുകാർക്ക് കഴിയുന്നത് എങ്ങനെ? ബി ജെ പി അധികാരത്തിലുള്ള പ്രബലമായ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ലൈംഗിക ആക്രമണ പരമ്പരകളെക്കുറിച്ച് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ ഡോക്ടർ ജോർജ് ഓണക്കൂർ അവരുടെ ഒപ്പം നിൽക്കുകയില്ല. കത്വയിലെ കുഞ്ഞിൻ്റെ മറ്റനേകം നിസ്വരരായ ദളിത് മുസ്ലിം അറും കൊലകളുടെ ദുർഗന്ധം പേറുന്ന ഹിന്ദുത്വ ഫാസിസത്തിൻ്റെ മുഖത്തൊരു എഴുത്തുകാരൻ സ്നേഹപൂർവ്വം പരസ്യമായി നൽകിയ ഈ രാഷ്ട്രീയ ചുംബനം എന്നെ ഭയപ്പെടുത്തുന്നു, ചന്ദ്രിക ഫേസ്ബുക്ക് കുറിപ്പിൽ ആരായുന്നു. ഈ വിഷയത്തിൽ ചന്ദ്രികയ്ക്കെതിരെ വ്യാപകമായ സോഷ്യൽ മീഡിയ അറ്റാക്കാണ് നടക്കുന്നത്. അതിനു പുറമെ ബി ജെ പി വക്താവ് ബി ഗോപാലകൃഷ്ണനും രംഗത്തെത്തിക്കഴിഞ്ഞു. ജോർജ് ഓണക്കൂറും ചന്ദ്രികയും തമ്മിൽ രാവും പകലും സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. സാഹിത്യ സ്ഥാന സ്വാർത്ഥതയുടെ മോഹമാണ് ചന്ദ്രികയുടെ വാക്കുകളിലെ ഇംഗിതം. പിണറായിയുടെ മാനസപുത്രിക്ക് കുമ്മനത്തിനോട് വിദ്വേഷം തോന്നുന്നത് സ്വാഭാവികം. കുമ്മനത്തിന്റെ കള്ളറിനോടോ അതോ സഹജീവി സ്നേഹത്തോടോ ചന്ദ്രികയ്ക്ക് വിരോധം? വനിതാ മതിലിൽ കയറി നിന്ന് വിളിച്ച നവോത്ഥാന മുദ്രാവാക്യം വാളയാറിൽ മുഴങ്ങാതെ പോയത് ആരുടെ ഭാഗ്യം? അനന്തതയിൽ അലിഞ്ഞുപോയ കുട്ടികളുടെ ആത്മാവിന് ആശ്വാസമായിട്ടുണ്ടാകും ഇത്തരം ഹിപ്പോക്രാറ്റുകളുടെ ശബ്ദം കേൾക്കാതെ പോയതിൽ, ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.